സോ വെൽക്കം ടു ചിറ്റ്ചാറ്റ് സിൽസ്. ഇന്ന് നമ്മളൊരു പുതിയ ചാലഞ്ച് ആയിട്ടാണ് വരുന്നത്. ചാലഞ്ച് എന്താണെന്ന് അമ്മു പറയും. ബ്ലൈൻഡ് ഫോൾഡ് ചാലഞ്ച് ആണ്. എന്ന് വെച്ചാൽ ഒരാൾ കണ്ണ് കെട്ടിയിട്ടായിരിക്കും. അപ്പം ആ ആള് ഇവിടെ ഒരു സ്ഥാനം വെച്ച് കാണും, അത് ഗസ് ചെയ്യണം എന്താന്ന്. അതിലൂടെ മാർക്കും കിട്ടുന്നതായിരിക്കും. ലാസ്റ്റ് ഒക്കെ കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആരാ ഹയസ്റ്റ് വെക്കുക, അപ്പൊ അവര് വിന്നർ ആവും. തോക്കുന്ന ആൾക്ക് പണിഷ്മെന്റും ഉണ്ട്. പണിഷ്മെന്റ് എന്താണെന്ന് വീഡിയോന്റെ ലാസ്റ്റ് പറയാം. സോ നമുക്ക് ചാലഞ്ചിലേക്ക് പോവാം. സോ യെസ്. ഇവിടെ ഇപ്പൊ അമ്മുവിന്റെ കണ്ണ് കെട്ടിയിരിക്കുകയാണ്. നമ്മൾ ഇവിടെ ബൗളിൽ ഒരു പൗഡർ വെച്ചിട്ടുണ്ട്. അതെന്താന്ന് നമ്മൾ ഗസ് ചെയ്യും. അതിന് മുമ്പായിട്ട് നമ്മൾക്ക് ഇവിടെ ടൈമർ സെറ്റ് ചെയ്തിട്ട് 30 seconds ആണ് ഒരെണ്ണം ഒരു ഐറ്റം പറയുന്നതിന്റെ ടൈം. അപ്പം സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. മഞ്ഞപ്പൊടി ഉറപ്പാണ്? യെസ് ഗൈസ്, മഞ്ഞപ്പൊടി കറക്റ്റ് ആണ്. സോ ഗൈസ്, നമ്മുടെ സെക്കൻഡ് ഐറ്റം ഇവിടെ വെച്ചിട്ടുണ്ട്. സോ സ്റ്റാർട്ട്. പാൽപ്പൊടി. പാൽപ്പൊടി ഉറപ്പാണോ? യെസ്. അപ്പ ഓക്കെ ഗൈസ്, പാൽപ്പൊടി കറക്റ്റ് ഉത്തരമാണ്. സോ ഗൈസ്, ഇവിടെ തേർഡ് ഐറ്റം റെഡിയാണ്. സോ സ്റ്റാർട്ട്. ഉപ്പ്. ഉപ്പ്. ഉറപ്പാ. ഉപ്പ്. സോ ഗൈസ്, ഉപ്പ് കറക്റ്റ് ഉത്തരമാണ്. സോ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ഇവിടെ റെഡിയാണ്. ഓക്കെ സ്റ്റാർട്ട്. സോ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് ഐറ്റം റെഡിയാണ്. ഇതുവരെ പറഞ്ഞിരിക്കുന്ന എല്ലാം ശരി ഉത്തരമാണ്. നമുക്ക് നോക്കാം ഇവിടെ പാളി പോകുന്ന. സോ സ്റ്റാർട്ട്. എവിടെ? ഗരം മസാല. ശരി. ഗൈസ്, ഗരം മസാല ശരി ഉത്തരമാണ്. സോ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് ഐറ്റം വെച്ചിട്ടുണ്ട്. അപ്പം സ്റ്റാർട്ട്. സോ അപ്പൊ നമ്മുടെ നേരത്തെ വെച്ച കുരുമുളക് പൊടി ഇവള് പറയാൻ പറ്റിയില്ല. സോ അവൾക്ക് ഒരു പോയിന്റ് പോയി. ഇനി അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ്, നമ്മള് ചാലഞ്ച് തുടങ്ങി ഇപ്പൊ കൊറേ കഴിഞ്ഞ്, ഇപ്പൊ ഇരുട്ടായി. അപ്പൊ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്തു. കുഴപ്പമില്ല, നമുക്ക് ചാലഞ്ച് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം കറന്റ്ലി നമുക്ക് 1 2 3 4 5 6 7 പൗഡേഴ്സ് ഉണ്ടായിരുന്നു. അതില് 6 എണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞു, ഒരെണ്ണം തെറ്റിപ്പോയി. സോ നമുക്ക് ഇനി ഇവിടെ കണ്ണൂര്. ഓക്കെ, ഇനി അടുത്ത ചാലഞ്ച് ചെയ്യാൻ പോകുന്നത് ഞാനാണ്. സോ ആറ്
ഓക്കെ ഗോ സ്റ്റാർട്ട് സ്റ്റാർട്ട് ശരിയാണ് ഗൈസ്. ഗൈസ് അടുത്തതാണ്. അടുത്തത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. സ്റ്റാർട്ട്. ഒന്നും കിട്ടുന്നില്ല. പാൽപ്പൊടി ഉറപ്പാണോ? പൗഡർ. ശരിയാണ് ഗൈസ്. അടുത്ത സാധനം വെച്ചു. അടുത്ത സാധനങ്ങൾ വെച്ചു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റാർട്ട്. ഗരം മസാല ഉറപ്പാണോ? ആ ഉറപ്പാണോ? ആ ശരിയാണ് ഗൈസ്. സോ ഗൈസ് നമ്മുടെ അടുത്ത സാധനമാണ്. ഓക്കെ നമുക്ക് കൊടുക്കാം. നിങ്ങൾ മിക്കവാറും ഇത് ഓർക്കും. സോ സ്റ്റാർട്ട്. ഞാൻ ഇനി എണീറ്റ് പോയി തപ്പണ്ടി. അയ്യോ മണം കിട്ടുന്നില്ല. മണം ഉപ്പ് മണമില്ലാത്ത ഉപ്പ്. കറക്റ്റ് ഗൈസ്. നമ്മുടെ അടുത്ത സാധനമാണിത്. സ്റ്റാർട്ട്. ഹോർലിക്സ് ഉറപ്പാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടം. ഓക്കെ ഗൈസ് ശരിയാണ്. ഗൈസ് അപ്പൊ 30 seconds ഒക്കെ വെച്ചിട്ടുണ്ട്. ഗൈസ് ഇവിടെ സാധനം റെഡിയാണ്. നമുക്ക് കൊടുക്കാം. മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി. നമ്മുടെ അടുത്ത സാധനമാണിത്. ഓക്കെ അടുത്ത സാധനമാണ്. നമുക്ക് വെക്കാം. ഇതുവരെയുള്ളൊക്കെ ഞാൻ പറഞ്ഞില്ലേ? കറക്റ്റ്. ആ കറക്റ്റ്. നീന്തി നീന്തി കളിക്കാൻ തോന്നുന്നു ഗൈസ്. ഉലുവ ടേസ്റ്റ് ചെയ്യുന്നു. അപ്പം ചേച്ചിന്റെ എല്ലാം ശരിയായിക്കണം ഗൈസ്. എന്റെ ഒന്ന് മാത്രം തെറ്റി. ഉലുവല്ല ചതിച്ചത്. ചതിച്ച ഓ ഓക്കെ ടൈമറും ശരിയായി. അറ്റ ചതിച്ചത് വേറെ ആളാണ്. പെപ്പറാണ്. അപ്പൊ അതിനിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഗെയിം അവസാനിച്ചിരിക്കുകയാണ്. ഇനി നമ്മള് റിവീൽ ചെയ്യാം പണിഷ്മെന്റ്. ഇനി എന്ത് പണിഷ്മെന്റ്? സോ ഗൈസ് തേർഡ് കണ്ടസ്റ്റന്റ് വന്നിരിക്കുകയാണ്. അങ്കിത് സിആർ മാമിന്റെ കുട്ടിയാണ്. ഭയങ്കര വികൃതിയാണ് കേട്ടോ. ഈ വന്ന് ഒരു ചാലഞ്ച് വീട് വന്നിട്ടുണ്ട്. ആ സ്പെല്ലിംഗ് വീടിലൊക്കെ ഒരു ചാലഞ്ചിൽ വന്നിട്ടുണ്ട് ആള്. അപ്പൊ ഈ ഒരു ബ്ലൈൻഡ് ഫോൾഡ് ചാലഞ്ചിൽ ആള് വരികയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഗൈസ് ഇത് ഞങ്ങളുടെ ഈ വീട്ടിലെ ഒരു പൊട്ടിത്തെറിച്ച് കിടുക്കാൻ ചേച്ചിയാണ്. അപ്പൊ അവൾക്ക് നോക്കെ ഫസ്റ്റ് പൊട്ടിത്തെറിച്ച. അതെ. സെക്കൻഡ് അവന് ഈ
ചാലഞ്ച് ഒന്ന് ട്രൈ ചെയ്യണം, കുറെ നേരം കൊണ്ട് പറയണം. അപ്പൊ ഞങ്ങള് നല്ലൊരു ഐറ്റം, നമുക്ക് നല്ലൊരു ഐറ്റം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഐറ്റം ഇവനെ കൊണ്ട് ട്രൈ ചെയ്യിക്കാൻ പോവാണ്. ഇതെന്താന്ന് പറയണേ, എക്സ്പ്രഷൻ അങ്ങോട്ട് കാട്ടണം. പറ ആരാണ് ഈ ഗെയിമിൽ ജയിച്ചെന്നുള്ളത് ഓഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ തന്നെയാണ്. അപ്പൊ ജയിച്ച ആൾക്ക് പ്രത്യേകിച്ച് ഗിഫ്റ്റ് ഒന്നുമില്ല, പക്ഷെ തോറ്റ ആൾക്ക് പണിഷ്മെന്റ് നമ്മൾ നേരത്തെ സ്റ്റാർട്ടിങ് തന്നെ പറഞ്ഞായിരുന്നു. സോ ഈ കുഞ്ഞ് ഗ്ലാസ് വെച്ചിരിക്കേണ്ട, പക്ഷെ ഇതിന്റെ അകത്തുള്ള സാധനം വളരെ വലുതാണ്. എന്താന്നുള്ളത് അവൾ കുടിച്ചിട്ട് അവൾ തന്നെ പറയും. അപ്പൊ നമുക്ക് ഇത് അടുത്ത ഗസ്റ്റിംഗ് ചാലഞ്ച് ആണെന്ന് തോന്നുന്നു. സോ അവൾക്ക് പണിഷ്മെന്റ് ആയിട്ട് ഇത് കൊടുക്കാം. ആ കുടിക്കണേ, മൊത്തം കുടിക്കണേ. ഒന്ന് സൂം ചെയ്ത് അവിടെ എക്സ്പ്രഷൻ സൂം ചെയ്ത്. എന്തായിരുന്നു എന്തെങ്കിൽ വാരി വെച്ചപ്പോ ഞാൻ മനസ്സിലായത് ഉപ്പും വെള്ളമാണ്, നല്ല കട്ടയ്ക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഒരു സന്തോഷം. ഏ നിങ്ങൾ ഇതേപോലത്തെ നല്ല നല്ല വിചിത്രകരമായിട്ട്, ഇത്ര വിചിത്രമൊന്നും അല്ല, പക്ഷെ ഞങ്ങൾ ഇത് ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യുന്നത്. സോ നിങ്ങൾ ഇതേപോലെ നല്ല നല്ല ചലഞ്ചസ് ഒക്കെ ഞങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. സോ ഗൈസ്, ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിൻ്റെ ഒപ്പം തൊട്ടൊരു അടുത്തുണ്ടാവും നോട്ടിഫിക്കേഷൻ ബെൽ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. സോ ഇനി ഞങ്ങൾ ഇതേപോലത്തെ നല്ല നല്ല ചലഞ്ചസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ഒന്ന് മെൻഷൻ ചെയ്തിട്ടാൽ മതി. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.